ലോടകത്തിന്റെ ഇല വെച്ചിട്ട് ഒരു സൂപ്പർ സാധനം ഉണ്ടാക്കാൻ പോവാണ്. ഇത് ചുമക്കൊക്കെ നല്ലതാണ്. എനിക്ക് പാറുവിനും ഇന്ന് നല്ല ചുമയായിട്ട് അമ്മയും അമ്മൂമ്മയും കൂടെ ചേർന്ന് ആണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുണ്ടാക്കാനുള്ള പൊടികളും വേറെ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ താഴെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അമ്മ അവിടെ അത് മുരിച്ച് ഇങ്ങനെ കൊണ്ടുപോവാണ്. അമ്മൂമ്മ അപ്പുറത്തെ സൈഡിൽ അവിയലും വെക്കുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് ഇവര് ഇത് സൂപ്പറാക്കി എടുക്കുമെന്നാണ് തോന്നുന്നത്. അവർ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ ഇതാക്കി എടുക്കുക. അപ്പോൾ അമ്മൂമ്മയുടെ പാത്രമൊക്കെ കഴുകി വെച്ച് അപ്പോഴത്തേക്കും അമ്മ പോയി ഇഞ്ചിയും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഇതിൻ്റെ അകത്ത് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മൂമ്മ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് മുരിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയൊക്കെ കൊണ്ടുവരികയാണ്. അവസാനം നമ്മുടെ സൂത്രം, നമ്മുടെ ഇല അത് മുരിഞ്ഞ് വന്നെന്ന് തോന്നുന്നു. അത് ഓൾമോസ്റ്റ് വന്ന് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കിരികിര ശബ്ദം കേൾക്കാല്ലേ, അത് നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശബ്ദം ആ ശബ്ദം ഭയങ്കര സാറ്റിസ്ഫൈഡാണ്. എന്തൊരു രസമാണെന്നറിയാം അത് കേൾക്കാൻ. അങ്ങനെ ഫൈനലി അത് ഓൾമോസ്റ്റ് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ചുക്കും കുരുമുളകും കൂടെ പൊടിച്ച് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ സാധനം റെഡിയായി വന്നു. അതിൻ്റെ സ്റ്റോവിലുള്ള പ്രോസസ്സ് എല്ലാം ഓൾമോസ്റ്റ് റെഡിയായി വന്നു. അങ്ങനെ ഇനി ഫൈനൽ പ്രോസസ്സ് എന്തുവാന്ന് വെച്ചാൽ ആ മിക്സിയിലേക്ക് ഇത് ഇട്ട് പൊടിച്ചങ്ങ് എടുക്കുക. പിന്നെ അതിന് മുന്നായിട്ട് നമ്മൾ അവിടെ അരച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന പനം കൽക്കണ്ടം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് അങ്ങ് പൊടിക്കും. പൊടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാധനം ഓൾമോസ്റ്റ് ഒക്കെ സെറ്റായി. പിന്നെ നമ്മുടെ കറക്റ്റ് അളവിന് സെറ്റായി. നമ്മുടെ സാധനം സെറ്റായി. പിന്നെ ഇത് നമുക്ക് കറക്റ്റ് അളവിന് നമുക്ക് വേണ്ട അളവിന് നമുക്കത് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സാധനം കൂടെയാണ്. കണ്ടോ, നല്ല വൈറ്റിഷ് കളറായിട്ട് നേരത്തെ ഉള്ള കളറെല്ലാം പോയി അത് സാധാ ഒരു വൈറ്റ് കളർ, ഒരു സൂപ്പർ പൊടിയായി അത് ട്രാൻസ്ഫോം ആയി. അങ്ങനെ നമ്മുടെ പൊടി റെഡിയായി. ഇനി അത് നമ്മളൊരു കുപ്പിയിലേക്ക് ഇട്ടിട്ട് അടച്ചങ്ങ് വെച്ച സംഭവം സെറ്റ്. പിന്നെ നമ്മൾ ഈവനിങ് പരിപാടിയൊക്കെ ആയിട്ട് നിന്നു. അങ്ങനെ ഞാൻ കുറേ നേരമായിട്ട് ഞാൻ അപ്പൂപ്പനോട് ചോദിക്കാം, അപ്പൂപ്പ ഒരുപോലെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനം അപ്പൂപ്പൻ എനിക്ക് ഉണ്ടാക്കി തന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ കാര്യങ്ങൾ. അപ്പൂപ്പൻ നല്ല സൂപ്പർ ആളാണ് കേട്ടോ. ഈ കാര്യങ്ങളിലൊക്കെ നല്ല കോൺസെൻട്രേഷനോടെ അപ്പൂപ്പൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് അതിൻ്റെ അകത്തോട്ട് കുത്തിക്കയറ്റി അതിൻ്റെ അകത്തോട്ട് കോർത്ത് ഇങ്ങനെ അത് അവസാനം എൻ്റെ പന്തൊരു ബോൾ പോലായി. പിന്നെ ഞാൻ ഈ വീഡിയോസ് ഒക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, എനിക്കും കൂടി വേണ്ടിയാണ്. ബിക്കോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഫ്യൂച്ചറിലൊക്കെ എത്തുമ്പോൾ എനിക്ക് എൻ്റെ പഴയ കുഞ്ഞിക്കാലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഈ മെമ്മറീസ് ഒക്കെ ഒന്ന് സേവ് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഒക്കെ എടുത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ സെറ്റാക്കുന്നത്. അങ്ങനെ പന്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനത് വെച്ചിട്ട് കളിച്ച് പിന്നെ അപ്പൂപ്പിനെ പരിചയമുള്ള ആരോ റോഡിൽ കൂടെ പോയപ്പോൾ സംസാരിച്ചിട്ട് അങ്ങനെ. പിന്നെ എനിക്ക് ഈ കാര്യങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവർക്ക് ഇപ്പോഴും അത് ചെയ്യാനുള്ള മെമ്മറി എൻ്റെ മാമനും അമ്മയ്ക്കും പോലും ഇപ്പോഴും അത് ഉണ്ടാക്കാൻ അറിയില്ല. പക്ഷെ എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ അത് കുഞ്ഞിക്കാലത്ത് അവരുടെ ചെറിയ കാലത്ത് വരെ അവരത് പഠിച്ചു വെച്ച കാര്യം ഇപ്പോഴും അവർക്കത് മെമ്മറിയിലുണ്ട്. അപ്പോൾ അത് അവർ ഗ്രാൻഡ് ചിൽഡ്രൻസിനും മക്കൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. അതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര രസമാണ്. അത് വെച്ചിട്ട് കളിക്കാനും ഒക്കെ എന്തൊരു രസമാണ്. ഓലപ്പന്തും ബീപ്പിയും കണ്ണാടിയും പാമ്പും ഓലപ്പാമ്പും എല്ലാം വെച്ചിട്ട് കളിക്കാൻ നല്ല സൂപ്പർ കാര്യങ്ങളല്ലേ. പണ്ട് ഈ ടിവിയും മൊബൈലും ഒന്നും ഇല്ലാത്ത കാലത്തെ ഇവരൊക്കെ ഇങ്ങനെയായിരുന്നു അവരുടെ സമയം സ്പെൻഡ് ചെയ്ത് കളിക്കുകയൊക്കെ ചെയ്യുന്നത്. അന്ന് ഇപ്പം നമ്മുടെ ജനറേഷനിലുള്ള പോലത്തെ ഇലക്ട്രോണിക്സ് ഒന്നും അന്ന് ഇൻവെന്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവർ തന്നെ അവരുടെ ടൈം പാസിനായിട്ട് ഓരോന്ന് കണ്ടുപിടിച്ച് അവരത് ചെയ്യും. അപ്പോൾ നമുക്കും അതുപോലെ ചെയ്യാനായിട്ട് എന്തൊരു ഇഷ്ടമായിരിക്കും. ഇതിലൊക്കെ എനിക്ക് ഭയങ്കര കൗതുകമാണ്.
കോൺസെൻട്രേഷൻ ഭയങ്കര വലുതാണെന്നറിയാവോ. അപ്പൂപ്പനാണെങ്കിൽ ഇത്രയും ചുരുട്ടി ഉണ്ടാക്കുന്ന സമയത്ത് പോലും എൻ്റെ അമ്മയോട് അതുപോലത്തെ ഫണ്ണി കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടാണ് അപ്പൂപ്പൻ അത് ചെയ്യുന്നത്. ഐ വാസ് സോ പ്രൗഡ്. എനിക്ക് ഭയങ്കര എന്തോ ഒരു അത്ഭുതം പോലെയാണ് അത്. അപ്പൂപ്പൻ സംസാരിച്ചുകൊണ്ട് തന്നെ അത് ചെയ്യുന്നത്. ബിക്കോസ് അത് ഭയങ്കര കോൺസെൻട്രേഷൻ ആണ്. നല്ല കോൺസെൻട്രേഷനോടെയാണെന്ന് അപ്പൂപ്പൻ അത് ചെയ്തത്. എനിക്ക് തോന്നുന്നു അപ്പൂപ്പൻ്റെ മനസ്സിൽ നല്ല കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസോടെയാണ് അപ്പൂപ്പൻ ആ ഒരു പർട്ടിക്കുലർ ആക്ടിവിറ്റി ചെയ്യുന്നത്. പിന്നെ അമ്മയും ഞാനും കൂടെ കുറെ സംസാരിച്ച് അപ്പൂപ്പനും ഞാനും അമ്മയും എല്ലാവരും കൂടെ സംസാരിച്ച് അവസാനം നമ്മുടെ പന്ത് റെഡിയായി. പിന്നെ ഞാനത് വെച്ചിട്ട് ഭയങ്കര കളിയൊക്കെയായിരുന്നു. ഞാനവിടെ ഓടി മറിഞ്ഞ് ചാടി കളിച്ച് അത് മേളിലോട്ടെറിയാ പിടിക്കുക. പക്ഷെ ചിലതൊക്കെ പിടിക്കുമ്പോൾ അത് താഴെ അങ്ങ് പോവും. പിന്നെ അവിടെ നല്ല സ്ലോപ്പായോണ്ട് എനിക്ക് ചില സമയത്ത് ഗ്രിപ്പ് പോകാറുണ്ട്. എന്തൊരു രസമാണെന്നറിയോ അത് വെച്ചിട്ട് കളിക്കാൻ. പിന്നെ അപ്പൂപ്പൻ ഒരു കുഞ്ഞ് ഒരെണ്ണം കൂടെ ഉണ്ടാക്കാൻ ഉണ്ടാക്കി. എന്തുണ്ടാന്നറിയാവോ? എൻ്റെ കസിൻ അനിയത്തിയില്ലേ പാറു, അവള് നല്ല പനിയായിട്ട് അവൾ നല്ല ടയേർഡായിട്ട് ഉറങ്ങുമായിരുന്നു. അപ്പോൾ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കി തരുന്ന മോശമല്ലേ എന്ന് അപ്പൂപ്പൻ വിചാരിച്ചിട്ട് അപ്പൂപ്പൻ അവൾക്കും കൂടെ വേണ്ടിയിട്ട് ഒരു മിനി ഒരു ചെറിയ സൈസിലുള്ള ഒരു ഓലപ്പന്തും കൂടെ ഉണ്ടാക്കി. പക്ഷെ എനിക്കറിയത്തില്ല എൻ്റേത് വലുതും അവളുടെ ചെറുതും. ആ ചെറിയ ഓലപ്പന്ത് എങ്ങനെ അപ്പൂപ്പൻ ഉണ്ടാക്കി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അപ്പൂപ്പൻ കുറേ ചുരുട്ടിയും തോന്നുന്നു. അത് കണ്ടൊരു സംഭവം ഉണ്ടായി. അതെനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. അമ്മേ, ഞാൻ പോലും അറിയാതെ ഒരു കുഞ്ഞി സൈസിലുള്ളൊരു പുഴു എൻ്റെ തലയുടെ മണ്ടയിൽ വന്ന് ഇരുന്നു. അപ്പം അമ്മ പതുക്കെ അതിൻ്റെ വീഡിയോ എടുത്തു. ഞാൻ എപ്പോഴേ പറഞ്ഞു തട്ടിക്കള. എനിക്കിഷ്ടമല്ല ജീവികളൊന്നും എൻ്റെ തലയിൽ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ അമ്മൂമ്മ അവിടെ ഒരു പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മൂമ്മ അവിടെ മറ്റേ ഈ വേസ്റ്റ് പ്രൊഡക്ട്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ കഴിക്കുന്നതിൻ്റെ നമ്മൾ പഴമൊക്കെ കഴിച്ചിട്ടുള്ള തൊലികളും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് അമ്മൂമ്മ ഒരു വേസ്റ്റിൻ്റെ ഒരു വാട്ടർ ഉണ്ടാക്കി. വേസ്റ്റ് അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ചെടിയുടെ വളമാണത്. ചെടികൾക്ക് അത് ആകുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര എനർജിയാണ്. റോസാപ്പൂവിനൊക്കെ അത് ഒഴിച്ചു കൊടുക്കും. അത് ശരിക്കും പറഞ്ഞാൽ അമ്മൂമ്മ അതിൻ്റെ അകത്തോട്ട് വെള്ളം ആഡ് ചെയ്തിട്ട് അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അത് അവർക്കൊരു വളമായിട്ട് അവർക്ക് കിട്ടും. പിന്നെ അതിൻ്റെ അകത്ത് വാട്ടർ ഉള്ളതുകൊണ്ട് അവർക്ക് വാട്ടറും കിട്ടും. അങ്ങനെ അമ്മൂമ്മ ഓരോ ചെടികൾക്കും ഒഴിച്ചു കൊടുത്തു. ഇത് വെച്ചിട്ട് എന്തൊരു എനർജിയാണെന്നറിയോ ചെടികൾക്ക് കിട്ടുന്നത്. അന്നൊക്കെ വാടി നിന്ന റോസാപ്പൂവൊക്കെ അമ്മൂമ്മയുടെ ഈ ഒരു എനർജി ഡ്രിങ്ക് പോലെ അമ്മൂമ്മ അവർക്ക് കൊടുക്കുമ്പോൾ റോസാപ്പൂവൊക്കെ നല്ലോണം വിടർന്ന് നല്ല മുട്ടുകളൊക്കെ കിളിച്ചു തുടങ്ങി. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളൊരു ഫ്ലവർ പോലത്തെ സൂത്രമായിരുന്നത്. ആ റെഡ് കളറിൽ വാല് പോലെ ഇരിക്കുന്നതാണ് കുരങ്ങൻ വാല്.